നമ്മളൊരു വീഡിയോ കാണുന്ന സമയത്ത് അതിലുള്ള വിഷ്വൽ എക്സ്പീരിയൻസ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അതിനകത്തിലെ ഓഡിറ്ററി എക്സ്പീരിയൻസ്. നമ്മുടെ വീഡിയോയ്ക്കകത്തിൽ നമ്മൾ ആഡ് ചെയ്യുന്ന സൗണ്ട് എഫക്ട്സ് ഒക്കെ തന്നെ നമ്മുടെ ഈ ഒരു ഓഡിറ്ററി എക്സ്പീരിയൻസിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വീഡിയോയ്ക്കകത്തിൽ നല്ല രീതിയിലുള്ള സൗണ്ട് എഫക്ട്സ് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയെ കൂടുതൽ സിനിമാറ്റിക് ആക്കാനും പ്രൊഫഷണൽ ആക്കുവാനും ഒക്കെ തന്നെ സാധിക്കുന്നതാണ്. ടെലിഫോണിക് സൗണ്ട് എഫക്ട്സ്. മീഡിയ ടെക് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കേട്ടത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സൗണ്ട് എഫക്റ്റ് ആണ്. അപ്പോൾ ഈ ഒരു എഫക്റ്റ് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന വീഡിയോ എഡിറ്റിംഗ് ആപ്ലിക്കേഷൻ ആയിട്ടുള്ള കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഈ ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് നമ്മുടെ ഫോണിലെ കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് അവിടെ ഒരു മീഡിയ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ഒരു ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തിട്ട് ഒരു മീഡിയ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനിയും അവിടെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള റെക്കോർഡ് ഓപ്ഷനിലേക്ക് പോയതിന് ശേഷം എന്താണ് നമുക്ക് അവിടെ ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് ആയിട്ട് വേണ്ടത് അത് നമ്മളിവിടെ റെക്കോർഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ അവിടെ കൊടുത്തിട്ടുള്ളത് ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഓഡിയോ ആണ്. അപ്പോൾ അവിടെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോർമലായിട്ടുള്ള ഒരു ഓഡിയോ ആണ് നമുക്ക് അവിടെ കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ആ ഒരു നോർമൽ ഓഡിയോയെ കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തിയിട്ടാണ് നമ്മൾ ടെലിഫോണിക് സൗണ്ട് എഫക്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ജസ്റ്റ് അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് വരുന്നത് കാണും. ഏറ്റവും ടോപ്പിലായിട്ട് ഒരു സൗണ്ടിൻ്റെ ഓപ്ഷൻ, ഒരു സ്പീക്കറിൻ്റെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. രണ്ടാമതായിട്ട് എക്കോയുടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് ചില മോഡേൺ ആയിട്ടുള്ള കൈൻമാസ്റ്റർ ആപ്ലിക്കേഷനിൽ ചിലപ്പം EQ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലായിരിക്കും കിടക്കുക. അപ്പോൾ അത് വേണമെങ്കിൽ എക്കോ എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും കിടക്കുക. അത് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലെ രണ്ടാമതായിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവിടെ നിരവധിയായിട്ടുള്ള സൗണ്ട് എഫക്ട്സുകൾ കാണുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തിൽ നമ്മൾ AM റേഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കിടക്കുന്നത് കാണാം. ആ ഒരു AM റേഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നോർമലായിട്ടുള്ള ഓഡിയോയെ ഒരു റേഡിയോ ട്യൂണിലേക്ക് അല്ലെങ്കിൽ റേഡിയോ സൗണ്ട് എഫക്റ്റിലേക്ക് മാറ്റുന്നതായിരിക്കും. അതായത് റേഡിയോ അല്ലെങ്കിൽ ടെലിഫോണിക് സൗണ്ട് എഫക്റ്റിലേക്ക് കൺവേർട്ട് ആക്കുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. സോ അപ്പോൾ നമ്മൾ ആ ഒരു ബേസിക് ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ആ ഒരു സൗണ്ട് എഫക്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ നോർമലായിട്ട് എക്കോ ഇല്ലാതൊരു ലെവലിലാണ് കേൾക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തൊരു റിവേർബ് ആഡ് ചെയ്യണം. റിവേർബ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുള്ളൂ. അതിനുവേണ്ടി വീണ്ടും നമ്മൾ ആ ഒരു ഓഡിയോ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ റിവേർബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു റിവേർബ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് അവിടെ നിരവധിയായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബാത്റൂം ഉണ്ട്, കേവ് ഉണ്ട്, നോർമൽ ഉണ്ട്, എരീന ഉണ്ട്, ചർച്ച് ഉണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് കത്തീഡ്രൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണുവാൻ വേണ്ടി സാധിക്കും. അവിടെ കത്തീഡ്രൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ഒരു എക്കോ നമ്മുടെ ആ ഒരു സൗണ്ടിനെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് നമ്മുടെ ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫോണിലെ കൈൻമാസ്റ്റർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗണ്ട് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ അത് നിങ്ങൾ വീഡിയോയിൽ ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഈ ഒരു സാധനം എക്സ്പോർട്ട് ആക്കി നിങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് പോകുന്ന സമയത്ത് ഇത് ചിലപ്പോൾ ഒരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. ഒന്നുകിൽ ഈ ഒരു വീഡിയോ ലെയർ ആയിട്ട് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫ്രെയിമിൽ നിന്ന് ഫുള്ളായിട്ട് ഈ ഒരു വീഡിയോ മാറ്റിയിട്ട് ആ ഒരു ഓഡിയോ മാത്രം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഇതിൻ്റെ ഓഡിയോ എക്സ്ട്രാക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളൊരു വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എവിടാണോ ഈ ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ ഒരു സൗണ്ട് എഫക്റ്റിന് 50% താഴെ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ മാത്രമേ സൗണ്ട് കൊടുക്കാവൂ. അതല്ലാതെ ഫുൾ 100% സൗണ്ട് ഇട്ടിട്ടാണ് നിങ്ങളത് കേൾക്കുന്നതെങ്കിൽ നിങ്ങളുടെ മെയിൻ വീഡിയോയും ആ ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റും തമ്മിൽ മാച്ച് ആവത്തില്ല, അല്ലെങ്കിൽ ഒരുപോലെ ആയിരിക്കും വരുന്നത്. സോ അത് ഭയങ്കര ഡിസ്ട്രാക്റ്റിംഗ് ആയിട്ട് തോന്നുന്നതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ വീഡിയോയെക്കാട്ടിലും താഴെയുള്ള സൗണ്ടിൽ മാത്രമേ ഈ ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് നിൽക്കാവൂ. അതിനുവേണ്ടി ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കറക്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഒരു 50% ആണ്. 50% അല്ലെങ്കിൽ അതിന് ബിലോ ആയിട്ട് ഈ ഒരു സൗണ്ട് എഫക്റ്റ് നമ്മൾ സെറ്റ് ചെയ്യാവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണൽ രീതിയിലുള്ള ഒരു സൗണ്ട് എഫക്റ്റ് നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറിയ ഗ്യാപ്പ് വരുമ്പോൾ വേണം ഇതുപോലുള്ള സൗണ്ട് എഫക്ട്സുകൾ ആഡ് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്നതിൻ്റെ കൂടെ ആ ഒരു സൗണ്ട് എഫക്റ്റ് വരുമ്പോൾ കൂടുതലായിട്ടും ആ ഒരു സൗണ്ട് എഫക്റ്റിനെ ആരും ശ്രദ്ധിക്കത്തില്ല. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള സൗണ്ട് എഫക്റ്റുകൾ നമ്മുടെ വീഡിയോയ്ക്ക് അതിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടി. സോ അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് ഇതുപോലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ടെലിഫോണിക് സൗണ്ട് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള എഡിറ്റിംഗ് വീഡിയോസുകൾ, ട്രിക്സ്,
ഇതുപോലുള്ള ടിപ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിലുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. കഴിയുന്നവർക്കെല്ലാം തന്നെ ഞാൻ മാക്സിമം കമൻറ്റ് ബോക്സിലൂടെ റിപ്ലൈ കൊടുക്കും. അതല്ലാത്തത് നമ്മൾ വീഡിയോയ്ക്കകത്തിലൂടെ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോയുമായിട്ട് കാണാം. അതുവരെ സൈനിങ് ഓഫ് സിജിൻ ദേവസ്യ.